നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ആഘോഷമാണ് ഓണം. ഓണം ആഘോഷിക്കാത്തവരായ മലയാളികൾ ഉണ്ടാവില്ല. ഓണം നാളിലെ പൂക്കളത്തിനും സദ്യയ്ക്കും വസ്ത്രത്തിനും വളരെ പ്രാധാന്യം നൽകപ്പെടുന്നു. എന്നാൽ ഓണം ആഘോഷിക്കുമ്പോൾ വീടുകളിൽ ഇല്ലാതിരിക്കേണ്ട ചില വസ്തുക്കൾ ഉണ്ടാകുന്നു. ഈ വസ്തുക്കൾ വീടുകളിൽ ഉണ്ടെങ്കിൽ ഈ പുണ്യ ദിവസത്തിൽ വീടുകളിൽ വന്നു ചേരുന്ന ഐശ്വര്യവും ശുഭഫലങ്ങളും കുറയുന്നതാണ്. അതിനാൽ ഇന്നേ ദിവസം ചില വസ്തുക്കൾ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാകുന്നു. ഈ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. കേടായ പൈപ്പുകൾ. വീടുകളിൽ ലീക്കുള്ള പൈപ്പ് ഉണ്ടെങ്കിൽ അത് അശുഭകരമാകുന്നു. ഇത്തരം പൈപ്പുകളുള്ള വീടുകളിൽ ലക്ഷ്മീദേവി വാഴുന്നതല്ല. എത്ര ധനം വന്നാലും ആ ധനം വീടുകളിൽ നിലനിൽക്കുന്നതല്ല. എപ്പോഴും ചിലവുകൾ ആ വീടുകളിൽ വർദ്ധിക്കുന്നതാണ്. അതിനാൽ അത്തരം വീടുകളിൽ ലക്ഷ്മീദേവിയുടെ വാസം ഇല്ലാതാകുന്നതാണ്. അതിനാൽ വീടുകളിൽ ലീക്കുള്ള പൈപ്പുകൾ ഉണ്ടെങ്കിൽ തിരുവോണത്തിന് മുൻപായി ഇവ ശരിയാക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വീടുകളിൽ വന്നു ചേരുന്ന ശുഭഫലം ലഭിക്കാതെ പോകുന്നതാണ്. അതിനാലാണ് ഇങ്ങനെ പറയുന്നത്. പ്രധാന വാതിൽ. വീടുകളിലെ പ്രധാന വാതിലിലൂടെ ലക്ഷ്മീദേവി വീടുകളിൽ പ്രവേശിക്കുന്നു എന്നാണ് വിശ്വാസം. പ്രധാന വാതിൽ അതിനാൽ വൃത്തിഹീനമായി ഇരുന്നാൽ ആ വീടുകളിൽ ലക്ഷ്മീദേവി പ്രവേശിക്കില്ല എന്നും അലക്ഷ്മീദേവി അഥവാ ദരിദ്രദേവി വീടുകളിൽ പ്രവേശിക്കുന്നതാണ് എന്നാണ് വിശ്വാസം. ഐശ്വര്യപ്രദമായ ദിവസമാണ് ഓണം നാൾ. ഇന്നേ ദിവസം പ്രധാന വാതിലിന് മുൻപിൽ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാകുന്നു. പ്രധാന വാതിൽ തുടച്ച് വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ദോഷഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. യുദ്ധചിത്രങ്ങൾ. വീടുകളിൽ പല തരത്തിലുള്ള ചിത്രങ്ങൾ വയ്ക്കുന്നതാണ്. ഇവ പലപ്പോഴും ഭംഗിക്കായും അലങ്കാരത്തിനായും വീടുകളിൽ വയ്ക്കുന്നവയാകുന്നു. എന്നാൽ ഇത്തരം ചിത്രങ്ങൾ വീടുകളിൽ ശാന്തിയും ഐക്യമില്ലാതെയാകുവാനും കാരണമാകുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ യുദ്ധചിത്രങ്ങൾ അല്ലെങ്കിൽ ക്രോധം നിറഞ്ഞ ചിത്രങ്ങൾ വീടുകളിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല എന്ന് വാസ്തുവിൽ പറയുന്നു. ഇത് വീടുകളിൽ കലഹം ഉണ്ടാകുവാൻ സ്വാധീനിക്കുന്നവയാകുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ തിരുവോണം നാളിന് മുൻപായി ഇത്തരം ചിത്രങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടവയാകുന്നു. കരയുന്ന ചിത്രം. യുദ്ധവും ദേഷ്യവും നിറഞ്ഞ ചിത്രങ്ങൾ പോലെ തന്നെ കരയുന്ന ചിത്രങ്ങളും വീടുകളിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചിത്രങ്ങൾ വയ്ക്കുന്നതിലൂടെ ആ വീടുകളിൽ നെഗറ്റീവ് ഊർജത്തിനെ പ്രവേശിക്കുവാൻ എളുപ്പമാകുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ ഇത്തരം ചിത്രങ്ങൾ ദോഷകരമാകുന്നു എന്നാണ് വിശ്വാസം. ഇത്തരം ചിത്രങ്ങൾ കഴിവതും വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടവയാകുന്നു. വാമനദേവനും മഹാബലി രാജാവും വീടുകളിൽ ഐശ്വര്യവും അനുഗ്രഹവും നൽകുവാനായി വരുമ്പോൾ ഇത്തരം ചിത്രങ്ങൾ വീടുകളിൽ ഉണ്ടെങ്കിൽ അവ ദോഷകരമാകുന്നതാണ്. ഉണങ്ങിയ ചെടികൾ. വീടിന് ചുറ്റും അല്ലാതെ വീടിനകത്തും ഇപ്പോൾ നാം ചെടികൾ വയ്ക്കുകയും അവയെ പരിപാലിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരം ചെടികൾ വീടിനുള്ളിൽ പോസിറ്റീവ് ഊർജം നൽകുകയും കണ്ണിന് കുളിർമ ഏകുകയും ചെയ്യുന്നവയാകുന്നു. എന്നാൽ ഈ ചെടികൾ ഉണങ്ങിയാൽ അവ അരോചകമായി തീരുന്നതാണ്. അതിനാൽ അത്തരം ചെടികൾ നെഗറ്റീവ് ഊർജം ഉൽപ്പാദിപ്പിക്കുവാൻ കാരണമാകുന്നു. ഉണങ്ങിയ ചെടികൾ വീടുകളിൽ നിന്നും വീടിന് പുറമേ നിന്നും ഒഴിവാക്കേണ്ടവയാകുന്നു. മുങ്ങുന്ന കപ്പൽ. ചില ചിത്രങ്ങൾ അതിമനോഹരമാകുന്നു. എന്നാൽ അവ നൽകുന്ന സന്ദേശം വിഷമം അല്ലെങ്കിൽ ദുഃഖം നൽകുന്നവയാണ്. താഴ്ന്നു പോകുന്ന കപ്പൽ അത്തരത്തിലുള്ള ചിത്രമാകുന്നു. ഇത്തരം ചിത്രങ്ങൾ വീടുകളിൽ ഉണ്ടെങ്കിൽ അവ വീടിന്റെ ഉയർച്ചയെ ദോഷകരമായി ബാധിക്കുന്നതാണ്. അതിനാൽ അത്തരം വീടുകളിൽ തടസ്സങ്ങൾ അവർ നേരിടുന്നതാണ് എന്ന് വാസ്തുവിൽ പറയുന്നു. അതിനാൽ ഇത്തരം ചിത്രങ്ങൾ കഴിവതും വീടിനുള്ളിൽ നിന്നും ഒഴിവാക്കേണ്ടതാകുന്നു. കീറിയ വസ്ത്രങ്ങൾ. എത്ര ധനികനായാലും കീറിയ വസ്ത്രം ഇട്ട് നടന്നാൽ അധിക സമയം കഴിയാതെ തന്നെ പാമരൻ ആകുന്നതാണ്. ദരിദ്രദേവതയെ വീടുകളിൽ വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്
കീറിയ വസ്ത്രം ധരിക്കുന്നത്. അതിനാൽ കഴിവതും കീറിയ വസ്ത്രങ്ങൾ ധരിക്കാതെ നോക്കേണ്ടതാകുന്നു. കീറിയ വസ്ത്രങ്ങൾ തുന്നിയ ശേഷം മാത്രമേ ധരിക്കുവാൻ പാടുള്ളൂ. തിരുവോണം നാളിൽ പുതുവസ്ത്രം അണിയേണ്ടതാണ്. അതിനെ സാധിക്കാത്തവർ വൃത്തിയുള്ള ശുഭവസ്ത്രം അണിയേണ്ടതാകുന്നു. കേടായ ഘടികാരം. വീടുകളിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു വസ്തുവാണ് ഘടികാരം. ഘടികാരം ഉയർച്ചയെയും അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. എന്നാൽ കേടായ ഘടികാരം അല്ലെങ്കിൽ തെറ്റായി സമയം കാണിക്കുന്ന ഘടികാരം ദോഷകരമാകുന്നു. വീടുകളിൽ ഉയർച്ചയും ഐശ്വര്യവും ഇല്ലാതാകുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഇത്തരം ഘടികാരങ്ങൾ. ഇതിനാൽ എത്രയും പെട്ടെന്ന് ഇവ നന്നാക്കേണ്ടതാകുന്നു. അല്ലെങ്കിൽ വീടുകളിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതല്ല എന്ന് വാസ്തുവിൽ പറയുന്നു. ആവശ്യമില്ലാത്ത വസ്തുക്കൾ. നാം നിത്യേന ഉപയോഗിക്കുന്ന പല വസ്തുക്കളും കേടായാൽ അവ പെട്ടെന്ന് തന്നെ നന്നാക്കുന്നതാണ്. എന്നാൽ നിത്യോപയോഗത്തിനായി ഉപയോഗിക്കാത്ത വസ്തുക്കൾ കേടായാൽ അവ നന്നാക്കുവാൻ പിന്നീട് മതി എന്ന തരത്തിൽ നാം മാറ്റിവയ്ക്കുന്നതാണ്. എന്നാൽ ഇത്തരം ഉപകരണങ്ങൾ കേടായി പൊടി പിടിച്ച് കിടക്കുന്നത് അശുഭകരമാകുന്നു. വീടുകളിൽ കഴിവതും അത്തരം ഉപകരണങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. അവ എത്രയും പെട്ടെന്ന് നന്നാക്കുന്നതാണ് ഉത്തമം. വിഗ്രഹങ്ങൾ. വീടുകളിൽ ഒടഞ്ഞ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം പറ്റിയ വിഗ്രഹങ്ങൾ വയ്ക്കുന്നത് അശുഭകരമാകുന്നു. ഇത്തരം വിഗ്രഹങ്ങൾ വീടുകളിൽ ദോഷകരമായി വന്ന് ഭവിക്കുന്നതാണ്. ഇത്തരം വിഗ്രഹങ്ങൾ മാറ്റി പുതിയ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുവാൻ ഉത്തമമായ ദിവസമാണ് തിരുവോണം. കേടായ വിഗ്രഹങ്ങളും ചിത്രങ്ങളും പുഴയിൽ ഒഴുക്കുകയോ മറ്റോ ചെയ്യുന്നതാണ് ഉത്തമം. ഇതേപോലെ കേടായ പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ എന്നിവയും മാറ്റി വാങ്ങേണ്ടതാകുന്നു. ചിങ്ങം മലയാള മാസത്തിലെ പുതുവർഷ ആരംഭമാകുന്നു. അതിനാൽ ചിങ്ങമാസത്തിൽ വളരെ പ്രാധാന്യത്തോടെ നാം ഓണം ആഘോഷിക്കുന്നതാണ്. വീടുകളിൽ അതിനാൽ സന്തോഷവും ഐക്യവും വന്നു ചേരുവാൻ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. ദീർഘനാൾ കാണാത്തവരെ കണ്ടുമുട്ടുവാനും സ്നേഹം പങ്കിടുവാനുമുള്ള സമയം ആകുന്ന ദിനങ്ങളാണിത്. അതിനാൽ ഈ സമയം സ്നേഹം നിലനിർത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഐശ്വര്യം നിറയുന്ന വസ്തുക്കൾ മാത്രം വീടുകളിൽ സൂക്ഷിക്കുക. ദുഃഖത്തെയും വിഷമത്തെയും മറക്കുവാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്.